ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ കാർപ്പിക്കം. ഞാൻ ജോമിൻ ജോസ്. നമ്മൾ ഇന്നൊരു വെറൈറ്റി വർക്കാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ നിന്ന് വെച്ചാണ് വർക്ക് ചെയ്തത്. ഇതൊരു കൊമ്പാണ്. നമ്മുടെ അടുത്തൊരു കശാപ്പിന് സ്ഥലത്ത് ഞാൻ കൊണ്ടുവന്നതാണ്. ഇത് കൊണ്ടുവന്നിട്ട് ഒരു ഒന്ന് രണ്ട് മാസമായി. അപ്പം ഞാനിത് ഇതിൻ്റെ പുറത്തുള്ള ഇറച്ചി എല്ലാം പോകാൻ വേണ്ടി ഞാനിത് കുഴിച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്താണ്. ഇത് പോളിഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ഇതൊരു നമ്മൾ വീട്ടിലൊക്കെ ചോദിക്കുന്ന തിരിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കൊണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ എടുക്കാം. നമുക്ക് ഇതാദ്യം കട്ട് ചെയ്തെടുക്കാം. ഇപ്പം മാർക്കർ വെച്ച് ലൈൻ ഇട്ടിട്ടുണ്ട് മുറിച്ചെടുക്കാൻ എളുപ്പത്തിന്. അപ്പം നമുക്ക് ഈ ഇത്രയും ഭാഗം ഒഴിച്ച് ബാക്കി ഇതെല്ലാം കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. വണ്ടീൻ്റെ ഈ മുകളിൽ ഭാഗം നമുക്കൊന്ന് ഫയൽ ചെയ്ത് വൃത്തിയായി എടുക്കാം. അന്നേരം നല്ലൊരു ഫിനിഷ് കിട്ടുള്ളൂ. നമ്മൾ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ ഒരു വലിയ ഫയലാണ്. അപ്പോൾ നമുക്കിത് മുകളിൽ ഭാഗം ഫയൽ ചെയ്ത് വൃത്തിയാക്കാം. അപ്പോൾ നമ്മളിത് ഫയൽ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുറം ഭാഗമൊക്കെ ഒന്ന് സാൻഡ് പേപ്പർ വെച്ച് ഉരച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. സാൻഡ് പേപ്പർ വെച്ച് വൃത്തിയാക്കിയ ശേഷം നമുക്കിത് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് പെയിൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് വുഡ് പോളിഷിംഗ് പെയിൻ്റ് ആണ്. പെയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ഈ കൊമ്പ് ഒരു തടിയിൽ ഉറപ്പിച്ച് നിർത്താം. അതിനായിട്ട് നമുക്കൊരു ഡബിൾ സൈഡ് ടേപ്പ് തടിയുടെ മുകളിലായിട്ട് ഒട്ടിച്ച് വെക്കാം. ഇപ്പം നമ്മൾ ഡബിൾ സൈഡ് ടേപ്പ് എല്ലാം ഒട്ടിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അടുത്ത നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കൊമ്പ് ഒട്ടിച്ച് വെക്കുക എന്നാണ്. പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ പുറത്തുള്ള പൊടിയൊക്കെ തൂത്ത് ഇത് വൃത്തിയായിട്ട് എടുക്കാം. അടുത്തായിട്ട് നമുക്ക് ഈ കൊമ്പ് പോളിഷ് ചെയ്യാനാണ് വേണ്ടത്. പോളിഷ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, പുറത്തുനിന്ന് പൊടിയൊന്നും അടിക്കാതെ ഒരു സേഫായ സ്ഥലത്ത് വെച്ച് വൃത്തിക്ക് പെയിൻ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കൊമ്പ് നല്ല വൃത്തിയായിട്ട് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ഇതിന് സ്റ്റാൻഡ് പിടിപ്പിക്കുക എന്നാണ്. അപ്പോൾ നമുക്ക് ആ പടി വേണ്ടി കിടക്കാം. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ആവശ്യമുള്ള ഇരിപ്പിൻ്റെ ഒരു കമ്പിയാണ്. അപ്പോൾ നമുക്ക് കമ്പി ഇട്ടിട്ട് നമ്മുടെ കൊമ്പിൻ്റെ ചുറ്റും ഒന്ന് ചുറ്റി ഒന്ന് കറക്റ്റ് അളവെടുക്കാം. അതിനുശേഷം അത് ഊരെടുത്തിട്ട് അത് കറക്റ്റ് റൗണ്ട് ഷേപ്പാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് അതിൻ്റെ അടിഭാഗം ചെറുതായിട്ട് വളച്ചെടുക്കാം.
അടുത്തായിട്ട് ചെറിയ ചെമ്പമ്പ് എടുത്ത് നമുക്ക് കെട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ സ്റ്റാൻഡ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അടുത്തായിട്ട് ചെറിയ മെഴുകുതിരി എടുത്ത് നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് സെറ്റാക്കി വെക്കാം. അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ വേറൊരു ചെറിയ മെഴുകുതിരിയുടെ മുറിച്ചെടുത്ത് ഫുള്ള് കവർ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പണി കഴിഞ്ഞിട്ടുണ്ട്, നമുക്കിതിനെ കത്തിച്ച് നോക്കാം.